രാമ രാമ ഹരേ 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 കൃഷ്ണ 25 ഹരേ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. 28. 28 ഇല്ല. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഭയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവം ശ്രീരൂപം സാഗ്രജാതം സഗണരിഗുണാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സാകണലളിതാ ശ്രീവിശാഖാനിധം ശാഖേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമേ നമ. ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണി നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസതി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പം എന്താ പറഞ്ഞത്, ഇപ്പൊ പല തരത്തിലുള്ള അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു. നമ്മൾ പുരുഷാവതാരങ്ങളുണ്ട്, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഗുണാവതാരങ്ങള് ശിവനും എന്താണ് ബ്രഹ്മാവും ആയിട്ട് വരുന്നത് അല്ലെ. വിഷ്ണുവായിട്ട് വരുന്നതാണ് ഗുണാവതാരങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യുഗാവതാരങ്ങൾ പറഞ്ഞു, മന്വന്തരാവതാരങ്ങൾ പറഞ്ഞു, അതുപോലെ ശക്തിയാവേശ അവതാരങ്ങൾ, പലതരത്തിലുള്ള അവതാരങ്ങളാണ് ഉള്ളത്. അപ്പൊ ആ അവതാരങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ സ്വയം ഭഗവാനായിട്ട് ഇറങ്ങി വന്നതാണ് ശ്രീകൃഷ്ണ ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും. അതുകൊണ്ട് അവര് അവതാരിയാണ്. അതിന്റെ പ്രത്യേകത എന്താണ് പറഞ്ഞത്, ആ രണ്ട് അവതാരങ്ങളിലും എല്ലാ ഗുണങ്ങളും പൂർണ്ണമായി അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഭഗവാന്റെ ആ സവിശേഷ ഗുണങ്ങളുണ്ടല്ലേ 6 അപ്പൊ ആ ബലം, കീർത്തി, സൗന്ദര്യം, ത്യാഗം എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. അപ്പൊ അതിലെ എല്ലാ ഗുണങ്ങളും പ്രകടിപ്പിക്കുന്ന, പൂർണ്ണമായും പ്രകടിപ്പിക്കുന്ന അതിനെയാണ് അവതാരി എന്ന് പറയുന്നത്. അപ്പൊ അവതാരിയായിട്ട് നമ്മൾ പറയുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെയും ചൈതന്യ മഹാപ്രഭുവിനെയാണ്. മറ്റേതെല്ലാം അംശാവതാരങ്ങളായിട്ടാണ് വരുന്നത്. അപ്പൊ ആ അവതാരങ്ങളിലൊക്കെ ചില അവതാരങ്ങളൊക്കെ ഭഗവാന്റെ ഒരുമാതിരി എല്ലാ ഗുണങ്ങളും പ്രകടിപ്പിക്കുന്നുണ്ടാവും. ഇപ്പൊ ശ്രീരാമദേവന്റെ ഒക്കെ മാതിരിയുള്ള അവതാരങ്ങളാവുമ്പോ, പക്ഷെ എന്നാലും ഏതെങ്കിലും ഒരു പ്രത്യേക ഗുണത്തിനെയാണ് അവര് പ്രൊമിനന്റ് ആയിട്ട് പ്രൊജക്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതിന് മുമ്പ് പറഞ്ഞൂലേ, നമ്മൾ ശ്രീരാമദേവനെ എന്താ പറഞ്ഞത്, കീർത്തിയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ കപിലദേവനാണെന്നെങ്കിൽ ഞാനാണ് പറഞ്ഞത്. അപ്പൊ ഒരു മോഹിനി ദേവിക്കാണെന്നുണ്ടെങ്കിൽ സൗന്ദര്യമാണ് പറഞ്ഞത് അല്ലെ, ഭംഗി. അപ്പൊ അതാണ് പറയുക. അപ്പൊ ഓരോരുത്തർക്കും ഓരോ ഗുണങ്ങളാണ് കൂടുതലായിട്ട് ഉണ്ടാവുക, മുൻതൂക്കം ഉണ്ടാവുക. പക്ഷേ ഭഗവാൻ എങ്ങനെയാണെന്ന്, ശ്രീകൃഷ്ണ ഭഗവാനും ചൈതന്യ മഹാപ്രഭു ആണെങ്കിലോ അങ്ങനെ തന്നെ ഇറങ്ങി വന്നതാണ്. അതാണ് വ്യത്യാസം ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ് സ്വയം ഭഗവാൻ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു അല്ലെ. ഇനി പരമസത്യമായ ശ്രീകൃഷ്ണൻ അദ്വിതീയനാണ്. അവിടുന്ന് സ്വയം തന്നെ നിരവധി ഭാഗങ്ങളായി, അംശങ്ങളായി, അണുക്കളായി വിസ്തരിച്ചിരിക്കുന്നു. അപ്പൊ സ്വയം രൂപ, സ്വയം പ്രകാശ തദേകാത്മ. അപ്പൊ ഈ സ്വയം രൂപ എന്ന് പറയുന്നതാണ് ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്നത്. സ്വയം രൂപത്തില്, അതായത് എല്ലാ ഗുണങ്ങളോടും കൂടിയിട്ട് ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പൊ സ്വയം രൂപനാണ്. ഈ സ്വയം പ്രകാശ എന്ന് പറഞ്ഞാലോ, സ്വയം പ്രകാശ എന്ന് പറഞ്ഞാല് ഭഗവാനും ആ സ്വയം പ്രകാശ രൂപങ്ങളും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ എന്താണ് ഡിഫറൻസ്? അപ്പൊ ഭഗവാൻ സ്വയം ഇറങ്ങി വരുന്ന സ്വയം പ്രകാശം തമ്മിൽ എന്താ വ്യത്യാസം എന്നുണ്ടെങ്കിൽ, അതിൽ ഭഗവാൻ സ്വയം വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സ്വയം പ്രകാശത്തിൽ എന്താവണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾക്ക് അറിയാം അല്ലെ, ആ രാസലീലയിൽ എന്താ പറയാ, ഓരോ ഗോപികമാരുടെ കൂടെ കൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഓരോ ഗോപികമാരും എന്താണ് വിചാരിക്കുന്നത്, കൃഷ്ണൻ എന്റെ കൂടെ മാത്രമാണ് ഈ രാസലീല നടത്തുന്നത് എന്നും പറഞ്ഞിട്ടാണ് അവർ എൻജോയ് ചെയ്യുന്നത്. അപ്പൊ ഓരോരുത്തർക്കും മറ്റൊരാളുടെ കൂടെയും ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നില്ല. അപ്പൊ ഭഗവാൻ അത്രയും ഭഗവാന്റെ രൂപങ്ങളായിട്ട് വിസ്തരിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭഗവാനിൽ നിന്ന് ഭിന്നനാണോ? അല്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മളുടെ ബ്രഹ്മവിമോഹന ലീലയുടെ സമയത്ത് എന്താ ഉണ്ടായത്, അത്രയും ഗോപകുട്ടികളായിട്ട് ഭഗവാൻ മാറി. അത്രയും
എന്താണ് പശു കുട്ടികളായിട്ട് ഭഗവാൻ മാറിയില്ലേ? അപ്പൊ അതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ആ ഒരു എക്സ്പാൻഷൻ, അങ്ങനത്തെ ഒരു അവതാരത്തിനാണ് സ്വയം പ്രകാശ അവതാര എന്ന് പറയുന്നത്. ഇനി തദേകാത്മ എന്ന് പറയുന്നതും ഇത് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇപ്പൊ ബലരാമനായിട്ട് ഭഗവാൻ വിസ്തരിക്കുന്നുണ്ട് അല്ലെ? ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണമാണ് അതൊക്കെ ബലരാമൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഒരുമാതിരി എല്ലാ ഗുണങ്ങളും ഈ തദേകാത്മാല് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ലീലാവതാരങ്ങൾ, മത്സ്യ കൂർമ്മ വരാഹ അങ്ങനത്തെ അവതാരങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെയാണ്, അതെല്ലാം ഏതിലാണ് വരിക? തദേകാത്മാലാണ് വരിക. അതില് ഒന്ന് സ്വാംശ എന്ന് പറയും, ഒന്ന് വിലാസ എന്ന് പറയും. അത് രണ്ടെണ്ണം ഇതിൽ വരും കേട്ടോ, ഇതിന്റെ ഡിവിഷൻ ആയിട്ട് വരും. അവിടെ താഴെ എഴുതിയിട്ടുണ്ടല്ലേ വൈഭവ വിലാസ എന്നൊക്കെ പറയുന്നില്ലേ? അപ്പൊ വിലാസാവതാരങ്ങളായിട്ടാണ് നമ്മുടെ ലീലാവതാരങ്ങളൊക്കെ വരുന്നത്. സ്വാംശ അവതാരങ്ങളുടെ ഇതിലാണ് ബലരാമനൊക്കെ വരിക കേട്ടോ. ഇനി പ്രാഭവ, അതാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി ഇപ്പൊ വൈഭവ. അപ്പൊ വൈഭവ എന്നൊക്കെ പറയുന്നത് ഒരു വിഭൂതി, ഭഗവാന്റെ ആ ഒരു ശക്തി നമ്മൾക്ക് കൊടുക്കുക, അതാണ് ശക്തിയാവേശ അവതാരങ്ങൾ. ഇപ്പൊ നാരദന് എന്ത് പറഞ്ഞു? എന്താണ് ഭക്തി എല്ലാവർക്കും കൊടുക്കാനുള്ള ആ ഒരു ഇതാണ് നാരദന് കൊടുത്തിരുന്നത് അല്ലെ? കപിലനാണെങ്കിലോ ജ്ഞാനം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ എന്ന് പറയുന്നത് ഭഗവാൻ എംപവർ ചെയ്യാണ് മറ്റുള്ളവരെ. അപ്പൊ അങ്ങനത്തെ അവതാരങ്ങളാണ് ഈ വൈഭവ അവതാരങ്ങൾ, വിഭൂതി നമ്മൾ കൊടുക്കുന്നത്. അതിലെ ആവേശ അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ പവർഫുൾ ആയിട്ടുള്ള അവതാരങ്ങളാണ് ആവേശ അവതാരങ്ങൾ. ഇനി ജീവ എന്ന് പറയുന്നത് ജീവതത്വമാണ്. നമ്മളെല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണ് അല്ലെ? അപ്പൊ അതാണ് നമ്മുടെ ജീവിതം. അതുപോലെ ബ്രഹ്മാവ് എന്ന് പറയുന്നത് ബ്രഹ്മാവിനെ എങ്ങനെയാണ് പറയുക? ജീവതത്വമായിട്ടാണ് പറയുക. അതിന്റെ ഭഗവാന്റെ തത്വമായിട്ടല്ല, ആത്മീയ തത്വമായിട്ടല്ല പറയുക. ജീവതത്വത്തിൽ ഏറ്റവും നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു അല്ലെ ബ്രഹ്മാവാണ് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് ആവേശ അവതാരമാണ് നമ്മളിപ്പോ എംപവർമെന്റ് എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ പല കാറ്റഗറിയിലാണ് വരുന്നത് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയുന്നത്. അതും ചിലപ്പോ ഒരു അവതാരം തന്നെ മറ്റേ ഒരു ഇതിലും വരും കേട്ടോ, അങ്ങനെയും ഉണ്ട് അതില്. അപ്പൊ ഈ വിസ്തരണങ്ങൾക്കെല്ലാം അതാത് വ്യക്തികൾക്കും വ്യക്തിത്വങ്ങൾക്കും തീർത്തും അനുയോജ്യമായ വിധത്തിൽ അസംഖ്യം ശക്തികളും നൽകിയിരിക്കുന്നു. അതീന്ദ്രിയ വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതർ പരമസത്യമായ ശ്രീകൃഷ്ണന് 64 മുഖ്യ ഗുണങ്ങൾ ഉള്ളതായി സശ്രദ്ധം വിശകലനം ചെയ്തിരിക്കുന്നു. അപ്പൊ ഭഗവാന് 64 ഗുണങ്ങളാണ് പറയുക. ഈ 64 ഗുണങ്ങൾ ആർക്കും വരില്ല. ഇപ്പൊ നമ്മൾ ഭഗവാന്റെ തന്നെ രൂപമാണ് വിഷ്ണു എന്ന് പറയുന്നത്, ചതുർബാഹു വിഷ്ണു അല്ലെ? അപ്പൊ ആ വിഷ്ണുവിന് വന്നു കഴിഞ്ഞിട്ട് 60 വരുന്നുള്ളൂ. ഭഗവാൻ ആ 4 ഗുണങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാന് കൂടുതലാണ്. അപ്പൊ ഭഗവാന്റെ എല്ലാ വിസ്തരണങ്ങൾക്കും അഥവാ വിഭാഗങ്ങൾക്കും ഈ ഗുണങ്ങളുടെ ചില ശതമാനങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ശ്രീകൃഷ്ണന് ഈ ഗുണങ്ങൾ 100% ഉണ്ട്. അവിടുത്തെ സാംശ വിസ്തരണങ്ങളായ സ്വയം പ്രകാശ, തദേകാത്മ എന്ന് തുടങ്ങി അവതാരങ്ങൾ വരെയുള്ള വിഭാഗങ്ങളെല്ലാം തന്നെ വിഷ്ണു തത്വങ്ങളാണ്. അതാണ് ലീലാവതാരങ്ങൾ നമ്മൾ പറയണ്ടല്ലോ, നരസിംഹമൂർത്തി വരയ്ക്കുള്ളത്. അപ്പൊ അത് വരയ്ക്കുള്ളതൊക്കെ വിഷ്ണു തത്വങ്ങളാണ്. അവിടെ തൊട്ടാണ് നമ്മൾ വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുക. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിൽ ഭഗവാന്റെ ഈ ചതുർബാഹു രൂപത്തിലുള്ള ആ രൂപം ഉണ്ടല്ലോ, അതാണ് വൈകുണ്ഠ ലോകം നമ്മൾ പറഞ്ഞ് ഇതുവരെ നമ്മൾക്ക് അറിയുന്നത്. പക്ഷേ നരസിംഹമൂർത്തിക്കും അവിടെ ഒരു പ്ലാനറ്റ് ഉണ്ടാവും. അതുപോലെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലീലാവതാരങ്ങൾ വരെയുള്ളതും ഒക്കെ വിഷ്ണു തത്വങ്ങളാണ്. അതെല്ലാം സ്വാംശ, തദേകാത്മ എന്നുള്ള കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പൊ ഭഗവാന്റെ മിക്കവാറും എല്ലാ ഗുണങ്ങളും അവർ പ്രകടിപ്പിക്കുന്നുണ്ടാവും. അപ്പൊ ഈ വൈകുണ്ഠ ലോകത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അത് വിഷ്ണു തത്വങ്ങളാണ്. അവർക്ക് ഈ ഗുണങ്ങളുടെ 93% വരെയുണ്ട്. അപ്പൊ വിഷ്ണു രൂപങ്ങൾക്ക് എത്ര വരെയുള്ളത്? ഭഗവാന് 100%. ഈ 64 ഗുണങ്ങൾ വന്നാൽ അത് 100%. വിഷ്ണു തത്വങ്ങൾക്ക് എവിടെയാണ്? 93% വരെയാണുള്ളത്. അവതാരമോ ആവേശമോ ഈ ഇരു വിഭാഗങ്ങൾക്കും മധ്യയും അല്ലാത്ത ശിവഭഗവാന് ഈ ഗുണങ്ങളുടെ ഏകദേശം 84 ശതമാനം വരെയുണ്ട്. അപ്പൊ ശിവഭഗവാൻ എത്രയാണ് പറയുന്നത്? 84%. അപ്പൊ വിഷ്ണു തത്വങ്ങൾക്ക് താഴെയാണ് ശിവഭഗവാൻ വരുന്നത്, എന്നാൽ ജീവതത്വങ്ങൾക്ക് മേലെയാണ്. അപ്പൊ വൈകുണ്ഠ ലോകങ്ങളിൽ അപ്പൊ നമ്മൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഭഗവത്ഗീത പഠിച്ച ആൾക്കാർക്ക് ആ ഗോലോക ചാർട്ടിൽ നമ്മൾ ശരിക്കും ആ ഓർഡറിലാണ് വരിക. ഏറ്റവും മേലെ ഗോലോക വൃന്ദാവനം വരും. ആ 1000 എതളുള്ള ഒരു താമരപ്പൂവിന്റെ രൂപത്തിലാണ് അത് ഉണ്ടാവുക അല്ലെ? അതിന് താഴെയാണ് ഇന്നുവരെ വിഷ്ണു തത്വങ്ങൾ വരിക, വൈകുണ്ഠ ലോകങ്ങൾ വരിക. അതിന് താഴെയാണ് ഒരു ആത്മീയ ലോകത്തിനും ഭൗതിക ലോകത്തിനും പകുതി നിൽക്കുന്ന മാതിരിയാണ് നമ്മൾ ശിവലോകം കാണുക. അപ്പൊ ആ ശിവൻ, അപ്പൊ ആ ഓർഡറിലാണ്, ആ ഗുണങ്ങൾക്ക് അനുസരിച്ചിട്ടാണ് ആ താഴെ വരുന്നത്. അപ്പൊ ശിവദേവൻ എത്രയുള്ളത്? 93%. അവതാരമോ ആവേശമോ ഈ ഇരു വിഭാഗങ്ങൾക്ക് മധ്യയോ അല്ലാത്ത ശിവഭഗവാന് 84% എന്നാൽ വിഭിന്ന ജീവിതാവസ്ഥകളിലുള്ള ജീവന്മാർ അഥവാ വ്യക്തിഗതാത്മാക്കൾക്ക് അങ്ങേയറ്റം ഈ ഗുണങ്ങളുടെ 78% വരെയുണ്ട്. ഇതിൽ ഏറ്റവും മേലെയുള്ളതാണ് ബ്രഹ്മദേവൻ. അപ്പൊ ബ്രഹ്മദേവനിൽ എത്ര ശതമാനമാണ് വരാൻ പറ്റുക? 78%. അപ്പൊ നമ്മൾക്ക് എല്ലാ ഗുണങ്ങളും നമ്മൾ ആർജിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മാക്സിമം എത്താൻ പറ്റുന്നത് ദേവന്റെ ലെവലിലാണ്. അത് 78% കേട്ടോ.
ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധജീവിതത്തിൽ ജീവാത്മാക്കൾക്ക് ഈ ഗുണങ്ങളിൽ, അതുപോലെ തന്നെ ശിവലോകം എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കുന്നില്ല ഏത് പ്രളയത്തിലും. അതാണ് ശിവലോകം തൊട്ട് മേലെയുള്ള ഏതും നശിക്കുന്നില്ല പ്രളയത്തിൽ, സമ്പൂർണ്ണ പ്രളയത്തില്. പക്ഷേ ഈ ബ്രഹ്മലോകം ഈ 78% എന്നുള്ള ലെവൽ ഉണ്ടല്ലോ, അത് അവിടുന്ന് തൊട്ട് താഴെയാണ് നമ്മളെല്ലാം പൂർണ്ണ പ്രളയത്തിൽ എല്ലാം നശിക്കുന്നത്. ഭൗതിക അസ്തിത്വത്തിലെ ബദ്ധജീവിതത്തിൽ ജീവാത്മാക്കൾക്ക് ഈ ഗുണങ്ങൾ അത്യധികം തുച്ഛമായ അളവിൽ മാത്രമേ ഉള്ളൂ. അവരുടെ ധാർമ്മികമായ ജീവിതത്തിന് അനുസൃതമായി ആ അളവിൽ മാറ്റമുണ്ടാകുന്നു. ജീവാത്മാക്കളിൽ ഏറ്റവും പരിപൂർണൻ ഒരു പ്രപഞ്ചത്തിന്റെ പരമഭരണാധികാരിയായ ബ്രഹ്മദേവനാകുന്നു. അദ്ദേഹത്തിന് ഈ ഗുണങ്ങളിൽ 78% പൂർണ്ണമായും ഉണ്ട്. അപ്പോൾ ആ 78% ഉള്ള ഒരാൾക്ക് മാത്രമാണ് ബ്രഹ്മപദവി കൊടുക്കുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ യോഗ്യതയില്ലാത്ത ആളില്ലെങ്കിൽ എന്തുണ്ടാവും? ഭഗവാൻ തന്നെ സ്വയം ആ പദവി ഏറ്റെടുക്കും എന്നാണ് പറയുന്നത്. മറ്റെല്ലാ ദേവന്മാർക്കും ഇതേ ഗണങ്ങളിൽ കുറഞ്ഞ അളവിലുള്ളപ്പോൾ മനുഷ്യരിൽ അവ അത്യധികം തുച്ഛമായ അളവിലാണ് നിലകൊള്ളുന്നത്. മനുഷ്യന്റെ പരിപൂർണതയുടെ മാനദണ്ഡം ഈ സവിശേഷ ഗുണങ്ങളിൽ 78% സമ്പൂർണ്ണമായി വികസിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഇപ്പൊ നോക്കിയാൽ നമ്മൾ വളരെ താഴെയായിരിക്കും. കാരണം നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? ആ 78% ലെവലിലേക്ക് നമ്മൾ കയറ്റുക എന്നുള്ളതാണ് നമ്മൾക്ക് തരുന്ന കർത്തവ്യം ഒരു മനുഷ്യ ജന്മത്തിൽ. അത് എങ്ങനെ ചെയ്യാം? ഭക്തിയുടെ സേവനങ്ങളിൽ കൂടി, ഹരേ കൃഷ്ണ നാമജപത്തിൽ കൂടി നമ്മളെ പൂർണ്ണമായി ശുദ്ധീകരിച്ചുകൊണ്ട് ഈ 78% ഗുണങ്ങൾ നമ്മൾക്ക് വികസിപ്പിച്ചെടുക്കാം എന്നാണ് പറയുന്നത്. 28 ഗുണങ്ങൾ, അമാനിത്വം അതമ്പിത്വം എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഇതില് ഭഗവത്ഗീത അതിൽ വരും. ആ ഗുണങ്ങളെല്ലാം നമ്മൾക്ക് സ്വായത്തമാവും ആ ഒരു 78% സമ്പൂർണ്ണമായി വികസിപ്പിക്കുക എന്ന് പറഞ്ഞാല് എന്നാണ് അർത്ഥം. അപ്പൊ 78% അതീന്ദ്രിയ ഗുണങ്ങൾ സമ്പൂർണ്ണമായി വികസിപ്പിക്കുക വഴി ജീവാത്മാവിനെ ദൈവികത നേടാൻ കഴിയും. എങ്കിലും അവന് ശിവൻ, വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനെ പോലെ ദൈവമായി തീരാൻ ഒരിക്കലും സാധ്യമല്ല. മനസ്സിലാവുണ്ടോ? അപ്പൊ ശിവന്റെ ദേവന്റെ ലെവലിൽ തൊട്ട് നമ്മൾക്ക് ഒരിക്കലും ആ ലെവലിലേക്ക് എത്താൻ പറ്റില്ല. ശിവൻ എന്ന് പറയുന്നത് ഭഗവാനല്ല, പക്ഷെ ഭഗവാന്റെ ഏകദേശം ഒട്ടുമുക്കിയ ഗുണങ്ങളും ഉള്ളതാണ്. അതുപോലെ തന്നെ ഭഗവാൻ അതീന്ദ്രിയനാണ്. ശിവദേവനും അതീന്ദ്രിയ ഇതിലാണ് വരെ, ഒരിക്കലും നാശമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ മോരും പാലും പോലെയാണ് പറയുക അല്ലെ. ഭഗവാനിൽ നിന്ന് രണ്ട് പാലിന്റെ വ്യത്യസ്ത ഗുണങ്ങളുള്ള ആ ഒരു ഇതായിട്ടാണ് പറയുക. അപ്പൊ കാലക്രമേണ അവന് ഒരു ബ്രഹ്മാവായി തീരാം. ആത്മീയ ആകാശത്തിലെ ലോകങ്ങളിൽ വസിക്കുന്ന ദൈവിക ജീവാത്മാക്കളെല്ലാം ഹരിധാമം എന്നും മഖേജധാമം എന്നും അറിയപ്പെടുന്ന വിഭിന്ന ആത്മീയ ഗ്രഹങ്ങളിലെ ഭഗവാന്റെ ശാശ്വത സഹചാരികളാണ്. മറ്റെല്ലാ ആത്മീയ ഗ്രഹങ്ങൾ അത് കണ്ടു, മഹേശ ലോകം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ വരേണ്ട ആവശ്യമില്ല. അതിന് മേലെയുള്ളത് വൈകുണ്ഠ ലോകങ്ങളാണ് മേലെയുള്ളത്. അപ്പൊ മറ്റെല്ലാ ആത്മീയ ഗ്രഹങ്ങൾക്കും ഉപരിയായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധാമത്തെ കൃഷ്ണലോകം അഥവാ ഗോലോക വൃന്ദാവനം എന്ന് അഭിസംബോധന ചെയ്യുന്നു. മുമ്പ് പ്രസ്താവിച്ച ഗുണങ്ങളിൽ 78% മുഴുവനായും വികസിപ്പിച്ച പരിപൂർണരായ ജീവാത്മാക്കൾക്ക് നിലവിലെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച ശേഷം കൃഷ്ണലോകത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ ആ ബ്രഹ്മാവിന്റെ ലെവലിലുള്ള 78% ഗുണങ്ങൾ നമ്മൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ജന്മം കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ തിരിച്ചു വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഭഗവത്ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ശ്ലോകം 29. ജന്മഗുഹ്യം ഭഗവതോ ഏതത് പ്രയതോ നരക. റിപ്പീറ്റ് ചെയ്തോളൂ. ജന്മഗുഹ്യം ഭഗവതോ ഭക്ത്യാ ദുഃഖഗ്രാമാദ്വിമുച്യതേ. ജന്മം ഗുഹ്യം രഹസ്യമായ ഭഗവാന്റെ യഹ് ഏതൊരുവൻ ഏതത് ഇവയൊക്കെ പ്രയത സസൂക്ഷ്മം നരഹ നരൻ സായം സായാഹ്നം പ്രാതഃ പ്രഭാതം ഗൃണൻ ഉച്ചരിക്കുക ഭക്ത്യാ ഭക്തിയോടുകൂടി ദുഃഖഗ്രാമാത് എല്ലാ ദുരിതങ്ങളിൽ നിന്നും വിമുച്ഛതേ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വിവർത്തനം. ശ്രീലാ പ്രഭാത് കി ജയ്. ആരാണോ ഭക്തിയോടെ പ്രഭാതത്തിലും സായാഹ്നത്തിലും ശ്രദ്ധയോടെ ഭഗവാന്റെ ഗുഹ്യമായ ആവിർഭാവങ്ങളെ കുറിച്ച് ഉരുവിടുന്നത് അവന്റെ ജീവിതത്തിന്റെ സർവ്വക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. ശരിക്കും നമ്മുടെ പഴയ കാലത്തുള്ള എന്തൊക്കെ ചിട്ട നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കുളിക്കുന്നു, അമ്പലത്തിൽ പോയും തൊഴും അല്ലെ, ഭഗവാനെ കുറിച്ച് നാമങ്ങൾ ചൊല്ലും. അതുപോലെ സന്ധ്യാസമയത്ത് തീർച്ചയായിട്ടും വിളക്ക് കൊടുത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നാമങ്ങൾ ചൊല്ലാറുണ്ട് അല്ലെ. ആ ഒരു ചിട്ടയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആരാണ് ഭക്തിയോടെ പ്രഭാതത്തിലും സായാഹ്നത്തിലും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലുന്നത് അവർക്ക് തീർച്ചയായിട്ടും എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതിലൊന്നും വിശ്വാസം ഉണ്ടാവണമെന്നില്ല. അതൊക്കെ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നതല്ലേ എന്നുള്ള ലെവലിൽ. അങ്ങനെയല്ല.
ശരിക്കും നമ്മൾ പൂർണ്ണമായും മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ആ നാമം ചൊല്ലുമ്പോൾ നമ്മൾക്ക് എന്തുണ്ടാവുന്നു? നമ്മുടെ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മളുടെ ആ അഹങ്കാരം കുറയുന്നു, ഞാൻ വലിയ ആളാണ് എന്നുള്ളൊരു ഭാവം. എപ്പോഴും ഭഗവാന്റെ ഒരു നാമം ചൊല്ലുമ്പോൾ നമ്മളെക്കാളും മേലെ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയാണ് നമ്മളെ എല്ലാം നിയന്ത്രിക്കുന്നത് എന്നുള്ള ഒരു മനസ്സിലാക്കലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ? അപ്പൊ തന്നെ നമ്മൾ ആരുമല്ല, എല്ലാം ചെയ്യാനായിട്ട് ഭഗവാനാണ് നമ്മൾക്കെല്ലാം തരുന്നത് എന്നുള്ള ഒരു എളിമ നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ വരും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തുണ്ടാവുന്നു? സർവ്വക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നു. ഭഗവാൻ തന്നെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു എന്നർത്ഥം. ഭാവാർത്ഥം. ശ്രീല പ്രപാദിക്ക് ജയ്. ഭഗവാന്റെ അതീന്ദ്രിയ ജന്മകർമ്മങ്ങളുടെ തത്വങ്ങളെ കുറിച്ച് അറിയുന്ന ഏതൊരുവനും ഈ ഭൗതികമായ താൽക്കാലികമായ വാസസ്ഥലത്ത് നിന്ന് മോചിതനായ ശേഷം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നു എന്ന് ഭഗവത്ഗീതയിൽ പരമപുരുഷൻ ഉദ്ഘോഷിച്ചിരിക്കുന്നു. ഇപ്രകാരം ഈ ഭൗതിക ലോകത്തിലെ ഭഗവത് അവതാര രഹസ്യം നിജമായി ഗ്രഹിക്കുക വഴി മാത്രം ഒരാൾക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ കഴിയും. ആകയാൽ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി ഭഗവാനാൽ പ്രകടമാക്കപ്പെടുന്ന അവിടുത്തെ ജന്മകർമ്മങ്ങൾ. അപ്പൊ ഈ ഭാഗത്ത് എന്താ പറഞ്ഞത്? ഇപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്. അദ്ദേഹത്തിന്റെ ആ തത്വങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഭഗവതാമത്തിലേക്ക് തിരിച്ചു പോവാം എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഭഗവാന്റെ അവതാര രഹസ്യം? അത് രഹസ്യമാണ്. നമ്മള് കൃഷ്ണനെ എന്താണ് ഒരു കൂടുതൽ കഴിവുള്ള ഒരു മനുഷ്യനായിട്ടാണ് പലരും കാണുന്നത്, അല്ലെ? എന്നാൽ അത് തെറ്റാണ്. എന്താണ് നമ്മൾ പറയുന്നത്? സച്ചിദാനന്ദ രൂപമാണ് ഭഗവാന്റെ രൂപവും നമ്മളുടെ രൂപവും തമ്മിൽ യാതൊരു സാമ്യവും ഇല്ല. ഭഗവാന്റെ രൂപം പഞ്ചഭൂത നിർമ്മിതമല്ല. അതുപോലെ ഭഗവാന് ഒരു സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, ആത്മാവ്, അങ്ങനെ വേരിയേഷൻസ് ഇല്ല, ആ ഒരു ഡിഫറൻഷിയേഷൻ ഇല്ല. ഒരു 3 തരമായിട്ട് തിരിക്കാൻ പറ്റില്ല. എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാനാണ്. ഭഗവാൻ ഒരു ഉള്ളിലെ ഒരു ആത്മാവ്, പിന്നെ ഒരു ശരീരം, അങ്ങനെയൊന്നുമില്ല. നമ്മളിലാണ് എന്തെന്ന ജീവാത്മാവ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഭൗതിക ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ രഹസ്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റും? ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാവാൻ കഴിയും. അപ്പൊ സാമാന്യ ജനങ്ങളുടെ നന്മയ്ക്കായി ഭഗവാനാൽ പ്രകടമാക്കുന്ന അവിടുത്തെ ജന്മകർമ്മങ്ങൾ സാധാരണങ്ങളല്ല, അവ ഗുഹ്യമായവയാണ്. അപ്പൊ ഇത് സാധാരണ നമ്മുടെ കണ്ണുകൾ കൊണ്ടോ നമ്മുടെ ബുദ്ധി കൊണ്ടോ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതിനും ഡീപ്പാണത്. മാത്രവുമല്ല, ഭക്തിയോടെ ഈ വിഷയത്തിൽ ആഴ്ന്നു ചെല്ലുവാൻ ശ്രദ്ധാപൂർവം പരിശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ രഹസ്യത്തിലേക്ക് പ്രവേശിക്കുവാനും അപ്രകാരം ജീവിത ക്ലേശങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാനും കഴിയുള്ളൂ. എന്താണ് നമ്മളുടെ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ 3 തരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്. ആധ്യാത്മിക ക്ലേശം, അതിഭൗതിക ക്ലേശം, അതിദൈവിക ക്ലേശം. 3 തരത്തിലാണ് പറയുക. ആധ്യാത്മിക ക്ലേശം എന്ന് പറയുന്നത് നമ്മളാൽ നമ്മൾക്ക് വരുന്നത്, നമ്മളുടെ ചിന്തകൾ കൊണ്ട്, നമ്മളുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളാണ് ആധ്യാത്മിക ക്ലേശം എന്ന് പറയുന്നത്. ഇനി മറ്റുള്ള ജീവികളിൽ നിന്ന്, നമ്മുടെ ചുറ്റുമുള്ള, അത് ഒരു നായ കടിക്കുന്നത് പോലും ആവാം, അപ്പൊ ഏത് വേണമെങ്കിലും, കൊതു കടിക്കുന്നതാവാം, നമ്മൾക്ക് വേദന എടുക്കുന്നുണ്ട്, അല്ലെ? അപ്പൊ അതുപോലെ മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ള ഭൗതിക ജീവികളിൽ നിന്ന് നമ്മൾക്ക് ലഭിക്കുന്ന ദുഃഖങ്ങൾക്കാണ്, ക്ലേശങ്ങൾക്കാണ് അതിഭൗതിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ നമ്മൾക്ക് തരുന്നതാണ് അതിദൈവിക, അതായത് ദേവതകൾ മൂലമായിട്ട്. ഭഗവാൻ നമുക്ക് പറയാൻ പറ്റില്ല, ദേവതകൾ മൂലമായിട്ട് നമ്മൾ പോരുന്നത്. അപ്പൊ അത് നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നില്ല, നമ്മൾ വേണ്ട ധർമ്മങ്ങൾ ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ, വായുവാവട്ടെ വെള്ളമാവട്ടെ ഒന്നും നമ്മൾക്ക് ലഭിച്ചതുപോലെ ചിലപ്പോൾ മഴ ഉണ്ടാവില്ല, വരൾച്ച വരും, അല്ലെങ്കിൽ എന്താണ്ടാവുക, ഓവറായിട്ട് മഴ പെയ്ത് പ്രളയം ഉണ്ടാകുന്നു, അങ്ങനെ ഒരുപാട് പേരും ഒരുമിച്ച് മരിക്കും, അല്ലെ? അപ്പൊ അത്തരം ക്ലേശങ്ങൾക്കാണ് അതിദൈവിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ കോവിഡ് എന്ന് പറയുന്നതും അത് ഒരു അതിദൈവിക ക്ലേശമായിട്ടാണ് പറയുക. അപ്പൊ എന്താ ചെയ്യുക? അപ്പൊ പൂർണ്ണ ശ്രദ്ധയോട് കൂടിയിട്ട്, ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് എന്താണ് ഭഗവാൻ സ്വയം ആരാണെന്ന് വെളിപ്പെടുത്തുള്ളൂ എന്നുള്ളതാണ്. ഭഗവാന്റെ കാരുണ്യമില്ലാണ്ട് ഭഗവാൻ ആരാണെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഒരുവന് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി ലഭിക്കുന്നു. ആകയാൽ വ്യത്യസ്ത അവതാരങ്ങളിലുള്ള ഭഗവാന്റെ ആവിർഭാവത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന ഈ ഭാഗവത അധ്യായം ആത്മാർത്ഥതയോടെയും ഭക്തിയോടെയും പാരായണം ചെയ്യുക വഴി മാത്രം ഒരാൾക്ക് ഭഗവാന്റെ ജന്മകർമ്മങ്ങളെ കുറിച്ചുള്ള ഉൾക്കാഴ്ച ഉണ്ടാകുമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഈ അവതാരങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ ആരാണ് ഭഗവാൻ, ഭഗവാന്റെ ശക്തികൾ എന്തൊക്കെയാണ്, വിഭൂതികൾ എന്തൊക്കെയാണ് നമ്മൾക്ക് മനസ്സിലാവും, അല്ലെ? അപ്പൊ അങ്ങനെ ഉള്ളിൽ നമ്മൾക്ക് ഭഗവാൻ ആരാണെന്നുള്ള ഒരു യഥാർത്ഥ ബോധം നമ്മൾക്ക് ഉണ്ടാവും. വിമുക്തി അഥവാ വിമോചനം എന്ന പദം തന്നെ ഭഗവാന്റെ ജന്മകർമ്മങ്ങൾക്കെല്ലാം അതീന്ദ്രിയമാണെന്ന് സൂചിപ്പിക്കുന്നു. അല്ലാത്ത പക്ഷം അവ ഉരുവിടുന്നതിനാൽ മാത്രം ഒരാൾക്ക് മുക്തി കൈവരിക്കുക സാധ്യമല്ല. ആകയാൽ അവയെല്ലാം മുഖ്യമായവയാണ്. അപ്പൊ ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ, അല്ലെങ്കിൽ ഇത് പഠിച്ച ഒരാൾ പറഞ്ഞു തരാണ്ട് നമ്മൾക്ക് ഈ ഭഗവത്ഗീതയോ ഒക്കെ വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതെല്ലാം രഹസ്യമാണ്. ഭക്തിയുടെ സേവനത്തിന് നിർദ്ദിഷ്ട അനുശാസനങ്ങൾ പാലിക്കാത്തവർക്ക് ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ രഹസ്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ അവകാശം ലഭിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ തന്നെ ആ ഡോർ തുറന്നു തരണം, നമ്മൾക്ക് അതിന്റെ ഉള്ളിലേക്ക് വരണമെങ്കിൽ, ഭക്തി ലഭിക്കണം എന്നുണ്ടെങ്കിൽ.
അപ്പൊ എന്താണ് വേണ്ടത്? ഭഗവാനെ പ്രീതിപ്പെടുത്തണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. അപ്പം മാത്രമാണ് അതിനുള്ള. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും സന്തോഷിക്കാം അല്ലേ? അറ്റ്ലീസ്റ്റ് ഭാഗവതം കേൾക്കാനായിട്ട്, ഭഗവത്ഗീത പഠിക്കാനായിട്ടുള്ള ഒരു അവസരം ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളേക്ക് ആ ഭഗവാന്റെ ആ അനുഗ്രഹം കിട്ടിയ ആൾക്കാരാണ് എന്ന് നമ്മൾക്ക് പറയാം. ഇനി ശ്രമം നമ്മളുടെ ഭാഗത്തു നിന്നാണ് വേണ്ടത്. ശ്ലോകം ഇപ്പൊ നമ്മൾക്ക് പറയാണ് 2 കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ നമ്മളുടെ നിർദ്ദിഷ്ട സ്ഥാനത്ത് നമ്മൾ എത്തേണ്ട സ്ഥാനത്ത് എത്താം എന്നുള്ളത് നമ്മൾക്ക് പറഞ്ഞു തന്നു, ആ റോഡും കാണിച്ചു തന്നു. പക്ഷെ നടക്കേണ്ടത് നമ്മൾ തന്നെ നടക്കണ്ടേ? നമ്മൾ നടന്നാൽ മാത്രമല്ലേ അവിടെ എത്തുള്ളൂ. അപ്പൊ ആ ശ്രമം നമ്മളുടെ സൈഡിൽ നിന്നാണ് വേണ്ടത്. ശ്ലോകം 30. ഏതദ്രൂപം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനഃ ഏതദ്രൂപം തദ്രൂപം ഭഗവതോ രൂപസ്യ ചിദാത്മനഃ മായാ ഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി മായാഗുണൈർവിരചിതം മഹാദാദിഭിരാത്മനി. ഏതത് ഇവയെല്ലാം രൂപം രൂപങ്ങൾ ഭഗവത ഭഗവാന്റെ ഹി നിശ്ചയമായും അരൂപസ്യ ഭൗതിക രൂപമില്ലാത്തവന്റെ ചിത് ആത്മനഃ അതീന്ദ്രിയന്റെ മായാ ഭൗതിക ശക്തി ഗുണൈഹി ഗുണങ്ങളാൽ വിരചിതം നിർമ്മിക്കപ്പെട്ട മഹത് ആദിഭിഹി ജഡവസ്തുക്കളുടെ ഘടകങ്ങളാൽ ആത്മനി തന്നിൽ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭൗതിക ലോകത്തിലെ ഭഗവാന്റെ വിരാട് രൂപം എന്ന സങ്കല്പം കാൽപ്പനികമാണ്. ഇത് നമ്മള് ഭഗവത്ഗീത പഠിച്ച ആൾക്കാർക്ക് 11 അധ്യായം പഠിച്ച ആൾക്കാർക്ക് അറിയാം അല്ലെ? എന്താണ്? ആ വിശ്വരൂപം ഭഗവാൻ കാണിച്ചതാണ്. അത് ആത്മീയ ലോകത്തിൽ നിലനിൽക്കുന്നില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഇതിനു മുമ്പ് അവതാരങ്ങൾ പറയുമ്പോൾ വിഷ്ണു തത്വങ്ങളാണ്, അതുപോലെ തന്നെ മഹേഷ തത്വം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു അല്ലെ? അപ്പൊ വിഷ്ണു തത്വങ്ങളാണ് വൈകുണ്ഠ ലോകങ്ങൾ മുതൽ കൊണ്ട് നമ്മൾ പറഞ്ഞത്. ആരാണ്? ഇപ്പോ മത്സ്യൻ ലോകമുണ്ട്, അതുപോലെ വാമന ലോകമുണ്ട്, അങ്ങനെ ഓരോ ലീലാവതാരങ്ങളുടെ ഒക്കെ ലോകമുണ്ട്, നരസിംഹ ലോകങ്ങളുണ്ട്, അങ്ങനെ വിഷ്ണു തത്വങ്ങളുടെ എല്ലാ ലോകങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ ഈ വിരാട് രൂപം എന്ന് പറയുന്നത് ഇതൊക്കെ ഭഗവാൻ നമ്മളുടെ ഭൗതിക ലോകത്തിൽ വന്ന് കാണിച്ച ലീലകളാണ്. നരസിംഹ ആയാലും കൂർമ്മ ആയാലും മത്സ്യമായാലും അല്ലെ? പക്ഷേ അതിനൊക്കെ ആത്മീയ ലോകത്തിൽ ലോകങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള തനി ലോകങ്ങളുണ്ട്. ഇപ്പോ നരസിംഹ ഭഗവാനെ സ്ഥിരം പൂജിക്കുന്ന ഒരാള്, പ്രാർത്ഥിക്കുന്ന ഒരാള്, അദ്ദേഹത്തിന് വേണ്ടി സേവനം ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ലോകത്തേക്ക് നമ്മൾ പോകും, നരസിംഹ ലോകത്തേക്ക് പോകും. അങ്ങനെ ഓരോരുത്തര് ആരെയാണോ നമ്മൾ പൂജിക്കുന്നത് പ്രാർത്ഥിക്കുന്നത് അതിനനുസരിച്ചുള്ള ലോകത്തിലേക്കാണ് നമ്മൾ എത്തുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോ പക്ഷേ ഈ വിരാട് രൂപം വിശ്വരൂപം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ കാണിച്ചു കൊടുത്തു അല്ലെ? സർവ ഭൗതിക സൃഷ്ടികളുള്ള എല്ലാ ദേവതമാരും ഉൾക്കൊള്ളുന്ന ആ ഭീമാകാരമായിട്ടുള്ള വിശ്വരൂപമാണ് അർജുനന് ഭഗവാൻ കാണിച്ചു കൊടുത്തത്. പക്ഷെ ആ വിശ്വരൂപം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തിലില്ല. അവിടെ അങ്ങനെ എന്താണ് വിരാട് രൂപം, അതായത് വിരാട് ലോകം എന്ന് പറഞ്ഞ ഒരു ലോകം ഇല്ല, അല്ലെങ്കിൽ വിശ്വലോകം അങ്ങനെ അങ്ങനെ ആ ഭഗവാന്റെ ലോകം അവിടെ ഇല്ല. അത് ഈ ഭൗതിക ലോകത്ത് മാത്രം കാണിച്ചു കൊടുത്താണ് അർജുനന്. അത് ഭൗതിക ലോകത്ത് മാത്രം നിൽക്കുന്നതാണ് എന്ന് വെച്ച് അത് ഭൗതികമല്ല, ഭഗവാന്റെ അതീന്ദ്രിയ രൂപം തന്നെയാണ്. പക്ഷെ അത് കാണിച്ചു കൊടുത്തത് എവിടെയാണ്? നമ്മുടെ ഭൗതിക ലോകത്താണ്. ഈ ഭൗതിക ലോകം എങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നു ഭഗവാൻ എന്നുള്ളത് കാണിച്ചു കൊടുത്തതാണത്. അപ്പൊ ആത്മീയ ലോകത്തിൽ അങ്ങനത്തെ ഒരു ലോകം ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന് ഭൗതിക രൂപമില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിശ്വരൂപം അഥവാ വിരാട് രൂപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭഗവത് സങ്കല്പത്തെ പ്രത്യേകിച്ചും ഭഗവാന്റെ വിഭിന്ന അവതാരങ്ങളുടെ കൂടെ പ്രതിപാദിക്കാത്തത് എന്തെന്നാൽ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭഗവത് അവതാരങ്ങളും അതീന്ദ്രിയങ്ങളാണ്, അത് ആത്മീയ ലോകത്ത് നിലനിൽക്കുന്നതാണ്. മാത്രമല്ല അവരുടെ തിരുമേനികളിൽ ഭൗതികതയുടെ യാതൊരു കലർപ്പുമില്ല. അതുപോലെ തന്നെ ഭഗവാൻ എന്താ പറയുക, സച്ചിദാനന്ദ സ്വരൂപമാണ് ഓരോ അവതാരങ്ങൾ എന്നും പറഞ്ഞു അല്ലെ? അതൊക്കെ അതീന്ദ്രിയങ്ങളാണ്. എന്നാൽ ഇതിലെന്താണ്? എല്ലാ ബദ്ധാത്മാക്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ഉൾക്കൊണ്ടതാണ് ആ വിശ്വരൂപം എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അവരുടെ ബദ്ധാത്മാവിനുള്ളത് പോലെ ശരീരവും ആത്മാവും തമ്മിലുള്ള വേർതിരിവ് ഭഗവാനെ സംബന്ധിച്ചില്ല. വെറും തുടക്കക്കാരായ ആരാധകർക്കായി സങ്കല്പിച്ചിട്ടുള്ളതാണ് വിരാട് രൂപം. അവർക്കായി ഭൗതികമായ വിരാട് രൂപം അവതരിപ്പിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് 2ാം സ്കന്ധത്തിൽ വിവരിക്കുന്നതാണ്. ഭൗതിക ആവിഷ്കാരങ്ങളായ വ്യത്യസ്ത ലോകങ്ങളെ വിരാട് രൂപത്തിന്റെ പാദങ്ങൾ, ബാഹുക്കൾ തുടങ്ങിയവയായി സങ്കല്പിച്ചിരിക്കുന്നു. അപ്പൊ പല വ്യത്യസ്ത ലോകങ്ങളെ ഭഗവാന്റെ പാദങ്ങള്, കൈകള് അങ്ങനെയൊക്കെ ആയിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അവണ്ണമുള്ള എല്ലാ വിവരണങ്ങളും ആരംഭ നിലയിലുള്ളവരെ ഉദ്ദേശിച്ചിട്ടുള്ളവയാണ്. അതായത് തുടക്കത്തിലുള്ള ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് ഗോലോക വൃന്ദാവനത്തിൽ ഇരിക്കുന്ന ആ ശ്യാമസുന്ദരനായ കൃഷ്ണനാണ് ഇതെല്ലാം താങ്ങി നിർത്തിയിരിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഒരു ഐഡിയ നമ്മൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭഗവാനിലേക്ക് ഭഗവാൻ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് പൂർണ്ണമായും ഭഗവാനാണ് എല്ലാം ചെയ്യുന്നുള്ള വിശ്വാസം പൂർണ്ണമായും വന്നാൽ നമ്മുടെ ഉള്ളിൽ സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രൂപം കാണിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ജഡവസ്തുവിനെ ഉപരിയായി യാതൊന്നും തന്നെ സങ്കല്പിക്കാൻ തുടർച്ചക്കാർക്ക് കഴിയില്ല. ഇപ്പൊ നമ്മളോട് എന്തെങ്കിലും ഒന്ന് സങ്കല്പിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മൾ സങ്കല്പിക്കുക?
നമ്മൾ കണ്ട കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കുള്ളൂ, അല്ലെ? കാണാത്തൊരു സാധനത്തിനെ കുറിച്ച് സങ്കല്പിക്കാനായിട്ട് സാധിക്കും? തീർച്ചയായിട്ടും സാധിക്കില്ല. നമ്മൾ 7 നിറങ്ങൾ നമ്മൾ പറയുന്നുണ്ട്, അതിന്റെ കോമ്പിനേഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ അത് കൂടാതെ ഏതെങ്കിലും ഒരു നിറം നമുക്ക് സങ്കല്പിക്കാനായിട്ട് സാധിക്കുമോ? ഇല്ല. എന്ത് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കാര്യം മാത്രമാണ് നമുക്ക് നമ്മളുടെ ഉള്ളിൽ ഇമാജിനേഷൻ കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപങ്ങളുടെ പട്ടികയിൽ അവിടുത്തെ ഭൗതിക സങ്കല്പം, അതുകൊണ്ട് തന്നെ ഈ വിശ്വരൂപത്തിനെ ഭഗവാന്റെ അവതാരങ്ങളുടെ ഇതിൽ നമ്മൾ ചേർത്തിട്ടില്ല എന്ന് പറയുകയാണ്. പരമാത്മാവായി ഭഗവാൻ ഓരോ ഭൗതിക രൂപത്തിനുള്ളിലും അണുക്കളുടെ ഉള്ളിൽ പോലും അവസ്ഥിതനായിരിക്കുന്നു. എന്നാൽ ഭഗവാനായാലും ജീവസത്തയ്ക്കായാലും ബാഹ്യമായ ഭൗതിക രൂപം കാൽപ്പനികമാണ്. ബദ്ധാത്മാക്കളുടെ നിലവിലെ രൂപങ്ങളും വാസ്തവികമല്ല. ഇപ്പൊ നമ്മളുടെ രൂപം എന്ന് പറയുന്നത് വാസ്തവത്തിലുള്ള രൂപമാണോ? അല്ല. കാരണം എന്താണ്? ഈ ഒരു ജന്മം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് വന്നിട്ട് വേറൊരു ശരീരത്തിലേക്ക് പോകും. അത് ഏത് ശരീരം നമ്മൾക്ക് അറിയില്ല. ഇത് സ്ഥിരമായിട്ടുള്ളതല്ല. ഇത് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇനി ഇതേ രൂപത്തില്, നമ്മളുടെ ഇതേ ഭാവത്തിൽ, ഇതേ കണ്ണും മൂക്കും ഇതേതായിട്ടുള്ള ഒരു രൂപം ഇനി അടുത്തത് വരണമെന്നില്ല. നമ്മൾക്കത് ഭൗതിക രൂപം. വീണ്ടും അതേ രൂപം ഒരിക്കലും വരില്ല. നമ്മൾ വേറൊരു ശരീരത്തിലേക്കാണ് പോകുന്നത്, അല്ലെ? ആ ശരീരം വേണമെങ്കിൽ ഒരു മൃഗത്തിൻ്റെതാവാം, ദേവന്റേതാവാം. അത് മാത്രമല്ല, രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ, ഓക്കെ, നമ്മളുടെ ആത്മാവ് വന്നിട്ട് നമ്മളുടെ ശരീരത്തിന്റെ ജഡവസ്തുവാക്കിക്കൊണ്ട് വേറൊരു ശരീരത്തിലേക്ക് പോയി. എന്നാൽ വേറൊരു ആത്മാവ് വന്നു കഴിഞ്ഞിട്ട് ഈ മരിച്ചു കിടക്കുന്ന ശരീരത്തിലേക്ക് വരുമോ? ഇല്ല. അത് എന്താണ്, വിഭാഗിച്ചു പോവുകയുള്ളൂ, ഡിസെൻറ്റിഗ്രേറ്റ് ആയിട്ട് പോകും, അല്ലേ? നമ്മുടെ ഓർഗാനിക് തിങ്സ് ആണ് അത് മുഴുവൻ. അതിന്റെ എന്താണ്, അതെന്ത് കെമിക്കൽസ് കൊണ്ട്, എന്ത് മൂലകങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? ആ പഞ്ചഭൂതങ്ങൾ എന്ന് പറയില്ലേ, അതിന്റെ ഓരോ പഞ്ചഭൂതങ്ങളായിട്ട് അത് സെപ്പറേറ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്, ഈ ഭൂമിയിലേക്ക് അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പൊ വിരാടാകെയുള്ള, അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ജീവസത്തയ്ക്കായാലും ഭൗതികമായ ഭൗതിക രൂപം കാൽപ്പനികമാണ്. ബദ്ധാത്മാക്കളുടെ നിലവിലെ രൂപങ്ങളും വാസ്തവികമല്ല. തീർപ്പ് എന്തെന്നാൽ വിരാടായുള്ള ഭഗവാന്റെ ഉടലിനെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പം കാൽപ്പനികമാണ്. ഭഗവാൻ, ജീവാത്മാക്കൾ എന്നീ ഇരുവരും സചേതനരായ ആത്മീയ സത്തകളാണ്. ഇവർക്ക് മൗലികമായ ആത്മീയ ശരീരങ്ങളുണ്ട്. അപ്പൊ ഒരു ഭൗതിക ശരീരം എന്ന് പറയുമ്പോ, അപ്പോ ഇവിടെ അതിനെ എന്താണ്, ഒരു ഭൗതിക ലെവലിലാണ് ഇതിനെ പറയുന്നത്. ഇതിനെ, നമ്മുടെ വിശ്വരൂപത്തിനെ. കാരണം എന്താണ്? അതിൻ്റെ ഉള്ളില് ഭഗവാൻ എന്ന് പറയുന്നത് തനിയാണ്, അല്ലെ? കാരണം സാധാരണ നമ്മളൊരു ചതുർബാഹു രൂപമായാലും ശരി, ഒരു മത്സ്യാവതാരമായാലും ശരി, വാമനാവതാരമായാലും ശരി, ഭഗവാനും ഭഗവാന്റെ രൂപവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ ആ ഒരു ഇത് മാത്രമല്ല, നമ്മൾക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്തെന്ന്, നമ്മുടെ ഗ്രോസ് ബോഡി, അതായത് സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം നമുക്ക് തിരിക്കാൻ പറ്റില്ല ഭഗവാനെ. പക്ഷെ ഭൗതിക വിശ്വരൂപം പ്രകടിപ്പിക്കുമ്പോൾ എന്താണ്, അതിലുള്ള യഥാർത്ഥ ഭഗവാൻ എന്ന് പറയുന്നതാണ് ചതുർബാഹു ഭഗവാനാണ്, അല്ലെ? അപ്പൊ ആ ഭഗവാൻ അതിൽ എന്താണ് ഉൾക്കൊണ്ടിരിക്കുന്നത്? ഈ ജീവസത്തകളും ആത്മീയ സത്തകളും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു രൂപമാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അത് നിരന്തരമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. സമയത്രയാണോട്ടെ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകത്തിന്റെ ഇതും വിവർത്തനവും വായിക്കാട്ടോ. ശ്ലോകം 31. യഥാ നഭസി മേ കൗകോ രേണുർവാ പാർത്ഥിവോനിലേ ഏവം ദ്രഷ്ടരി ദൃശ്യത്വം ആരോപിതമബുദ്ധിഭിഃ ഇതുപോലെ നഭസിൽ മേഘ ഓഖ, മേഘക്കൂട്ടം, രേണു പൊടിപടലം, വാ കൂടാതെ, പാർത്ഥിവ പങ്കിലമായ, അനിലേ വായുവിൽ, ഏവം അപ്രകാരം, ദ്രഷ്ടരി കാണുന്നവരിൽ, ദൃശ്യത്വം ദർശിക്കുന്നതിനായി, ആരോപിക്കപ്പെടുന്നു, അബുദ്ധിഭിഃ അല്പബുദ്ധികളാൽ. വിവർത്തനം. ശിലാപ്രപാദിക്ക് ജയ്. മേഘങ്ങളെയും പൊടിപടലങ്ങളെയും വഹിച്ചുകൊണ്ട് പോകുന്നത് വായുവാണ്. എന്നാൽ ആകാശം മേഘാവൃതമാണെന്നും വായു പങ്കിലമാണെന്നും അല്പബുദ്ധികൾ പറയുന്നു. അതേപോലെ ഭൗതിക ശരീര സങ്കല്പങ്ങളെ അവർ ചേതനാത്മാവിൽ ആരോപിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? മേഘങ്ങളും പൊടിപടലങ്ങളും വഹിച്ചുകൊണ്ട്, അപ്പൊ വായുവിലാണ് ഈ മേഘങ്ങളും പൊടിപടലങ്ങളും ഒക്കെ ഉണ്ടാവും, അല്ലെ? പക്ഷെ വായു പൊടിപടലമാണ് നമ്മൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ആ മേഘങ്ങൾ വായു തനിയാണ്, അല്ലെ? ആകാശം മേഘാവൃതമാണെന്ന് നമ്മൾക്ക് പറയാൻ പറ്റും. എന്നാൽ ആകാശം മേഘമാണോ? അല്ല. മനസ്സിലാവുകൊണ്ട് പറയുന്നത് വ്യത്യസ്തമാണ്. നമ്മൾക്കത് മൂടിക്കിടക്കുന്ന മാതിരി നമ്മൾക്ക് തോന്നുന്നതാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എന്ത് വിചാരിക്കുന്നത്? ഈ ഭൗതിക ശരീരമാണ് നമ്മൾ എന്ന് വിചാരിക്കുന്നത്. അതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റ് എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. സമയത്രയും നോക്കട്ടെ. ഒരു പാരഗ്രാഫ് വായിക്കാം കേട്ടോ. ശിലാപ്രപാദിക്ക് ജയ്. പൂർണ്ണമായും ആത്മീയനായ ഭഗവാനെ നമ്മുടെ ഭൗതിക നേത്രങ്ങളാലും ഇന്ദ്രിയങ്ങളാലും ദർശിക്കാൻ സാധ്യമല്ലെന്ന് ഇവിടെ ഒന്നുകൂടി ഉറപ്പിച്ചിരിക്കുന്നു. ജീവസത്തയുടെ ഭൗതിക ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മീയ സ്ഫുലിംഗത്തെ പോലും തിരിച്ചറിയാൻ നമ്മൾക്ക് കഴിവില്ല. കാരണം നമ്മളിപ്പോഴും ഇത്രയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക? നമ്മളെന്ന് പറയും നമ്മുടെ ശരീരമല്ലേ നമ്മൾക്ക് ഓർമ്മ വരുന്നുള്ളൂ. ആത്മാവാണ് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിക്കാറുണ്ടോ?
നാം ജീവസത്തയുടെ പുറംചട്ടയായ ശരീരത്തെയോ സൂക്ഷ്മമായ മനസ്സിനെയോ മാത്രമാണ് കാണുന്നത്. എന്നാൽ ശരീരത്തിനുള്ളിലെ ആത്മീയ സ്ഫുലിംഗത്തെ നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആകയാൽ ജീവാത്മാവിന്റെ സാന്നിധ്യത്തെ അവന്റെ സ്ഥൂല ശരീര സാന്നിധ്യത്തിലൂടെ അംഗീകരിക്കേണ്ടതുണ്ട്. അതേപോലെ നിലവിലുള്ള ഭൗതിക നേത്രങ്ങളാൽ ഭഗവാനെ കാണുവാനോ അല്ലെങ്കിൽ മറ്റുള്ള ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അവിടെ നിന്നെ ഗ്രഹിക്കുവാനോ ആഗ്രഹിക്കുന്നവർ വിരാട് സ്വരൂപം എന്ന് വിശേഷിപ്പിക്കുന്ന അതിബൃഹത്തായ ബാഹ്യ സവിശേഷതയെ ധ്യാനിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തെയാണ് നമ്മളുടെ ഇതായിട്ട് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാനെ എന്ത് രൂപമായിട്ട് കാണാം? വിശ്വരൂപമായിട്ട് കാണാം. കാരണം അതിലാണ് എല്ലാം അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ ദൃഷ്ടാന്തമായി അനായാസേന കാണാൻ കഴിയുന്ന സ്വന്തം വാഹനത്തിൽ ഒരു വ്യക്തി സഞ്ചരിക്കുമ്പോൾ നാം വാഹനത്തിലുള്ള വ്യക്തിയെ വാഹനമായി അടയാളപ്പെടുത്തുന്നു. അതായത് തന്റെ പ്രത്യേക വാഹനത്തിൽ രാഷ്ട്രപതി സഞ്ചരിക്കുമ്പോൾ അതാ രാഷ്ട്രപതി എന്ന് നാം പറയുന്നു. കാരണം ആ ഒരു സിമ്പലൊക്കെ ഉണ്ടാവുമല്ലോ അതിന്റെ ആ കാറിന്റെ. അപ്പൊ നമ്മള് അതൊരു പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഒരു വെഹിക്കിളാണ് പോണേ, ആ വാഹനമാണ് പോണേന്നെങ്കിൽ നമുക്ക് അത് ആ വണ്ടി കണ്ടറിയാമെന്ന് അതിന്റെ ഉള്ളിൽ രാഷ്ട്രപതിയാണുള്ളത് എന്നുള്ളത്. രാഷ്ട്രപതി നമ്മൾ കാണുന്നില്ല അല്ലെ? അപ്പൊ അതിനെയാണ്. പക്ഷെ എന്ന് വെച്ച് ആ വാഹനമാണ് രാഷ്ട്രപതി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. അത് നമുക്ക് അടയാളം തിരിച്ചറിയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ ഭഗവാൻ ഉള്ളിലും പുറമേയും ഉണ്ടെങ്കിലും ആവശ്യമായ യോഗ്യതകളില്ലാതെ ഉടനടി ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന അല്പബുദ്ധികളായ വ്യക്തികൾക്ക് ആദ്യം ബൃഹത്തായ ഭൗതിക പ്രപഞ്ചത്തെ ഭഗവത് രൂപമായി കാണിച്ച് കൊടുക്കപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആകാശത്തിലെ മേഘങ്ങളെയും ആകാശത്തിന്റെ നീലിമയെയും ഇനിയും വ്യക്തമായി മനസ്സിലാക്കാം. അപ്പൊ എന്താണ് ആദ്യമായിട്ടും അപ്പൊ ഒരു കൊച്ചുകുട്ടി എന്ന് വെച്ചോളൂ, ആരോ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയും തിരിച്ചറിയാൻ ആ കുട്ടിക്ക് വഴിയില്ല. അപ്പൊ ആ വണ്ടിയിൽ പോണതാണ് രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് മനസ്സിലായി. പിന്നെ എപ്പോഴും അങ്ങനത്തെ ഒരു വണ്ടി കഴിഞ്ഞാൽ ആ രാഷ്ട്രപതി എന്നുള്ളത് ഉള്ളിൽ വരും അല്ലെ? അപ്പൊ അതുപോലെ തന്നെ നമ്മൾക്ക് അറിവില്ലാത്ത ആൾക്കാർക്ക് എന്താണ് ഈ ഭൗതിക പ്രപഞ്ചമെല്ലാം ചേർന്ന് നിൽക്കുന്ന ആ ഭഗവാന്റെ വിശ്വരൂപം നമ്മൾക്ക് കാണുമ്പോൾ ഓ ഇതെല്ലാം വഹിച്ചു നിൽക്കുന്ന ഭഗവാനാണ്, എല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ് എന്നുള്ള ബോധം നമ്മൾക്ക് വരും. അപ്പോ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ആദ്യമായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അറിവില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വിശ്വരൂപം കാണിച്ചത് എന്നാണ് പറയുന്നത്. ആകാശത്തിന്റെ നീലിമയും ആകാശം സ്വയം വിഭിന്നങ്ങളാണെങ്കിലും നാം ആകാശത്തിന്റെ നിറത്തെ നീലയായി ധരിക്കുന്നു. എന്നാൽ ഇത് സാധാരണക്കാരന്റെ പൊതുസങ്കല്പം മാത്രമാണ്. അപ്പൊ ആകാശം നമ്മൾ നീലയായിട്ട് കണ്ടതുകൊണ്ട് ആകാശം നീലയല്ല അല്ലെ? അത് വിബ്ജിയോർ നമ്മൾക്ക് അറിയാം അല്ലെ? അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾക്ക് കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് വിശ്വരൂപം. അത് താൽക്കാലികമാണ്, ആത്മീയ ആകാശത്തിൽ ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ.